ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ട്യൂണ ഫിഷ് കട്ട്ലേറ്റ് ആണ്. അതിനായിട്ട് 185 ഗ്രാം ട്യൂണയാണ് എടുത്തിരിക്കുന്നത്. ട്യൂണ കൊണ്ട് മാത്രമല്ല, ദശക്കട്ടിയുള്ള ഏത് മീൻ വെച്ചും നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കാം. ഇത് വെജിറ്റബിൾ ഓയിൽ ആഡ് ചെയ്തിട്ടുള്ള ട്യൂണയാണ്. അതിനകത്ത് കുറച്ച് ഓയിൽ ഞാൻ കളഞ്ഞിട്ടുണ്ട്. കാരണം പിന്നെ നമ്മൾ എണ്ണയിൽ കുറച്ച് നേരം സവോളയൊക്കെ വഴറ്റുമ്പം ഒത്തിരി എണ്ണ ആയിക്കഴിഞ്ഞാൽ അഴുക്കാണ്. അതുകൊണ്ട് കുറച്ച് എണ്ണ ഞാൻ ഇതിനകത്തുനിന്ന് കളഞ്ഞിട്ടുണ്ട്. പിന്നെ വേണ്ടത് 2 ഉരുളക്കിഴങ്ങ് വേണം. പിന്നെ വേണ്ടത് കറിവേപ്പില വേണം. പിന്നെ 4 പച്ചമുളക് കുഞ്ഞായിട്ട് അരിഞ്ഞേക്കുന്നത്. അത് എരിവിനനുസരിച്ച് നിങ്ങൾ പച്ചമുളക് എടുക്കുക. പിന്നെ 1 സവോള കുഞ്ഞായിട്ട് ചോപ്പ് ചെയ്തേക്കുന്നു. പിന്നെ വേണ്ടത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. അതിനായിട്ട് ഞാൻ ഒരു മീഡിയം സൈസ് ഇഞ്ചിയും 5 വെളുത്തുള്ളിയും ആണ് എടുത്തിരിക്കുന്നത്. ഇത് രണ്ടും മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ എടുക്കണം. പിന്നെ വേണ്ടിയത് ബ്രെഡ് ക്രംസ് ആണ്. ഇത് ഞാൻ മാർക്കറ്റിൽ നിന്ന് മേടിച്ചേക്കുന്നതാണ്. ഇതല്ല എങ്കിൽ വീട്ടിലും നിങ്ങൾക്ക് ഉണ്ടാക്കാം. ബ്രെഡ് മേടിച്ചിട്ട് അത് 2 വശം ഒഴിച്ചെടുത്തിട്ട് മിക്സിയിലെ ചെറിയ ജാറിലിട്ട് അടിച്ചാലും നിങ്ങൾക്ക് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കാം. പിന്നെ വേണ്ടിയത് 2 മുട്ട വേണം. അപ്പോൾ ഇതെങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ആദ്യം ഒരു കുക്കറിലോട്ട് നമുക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. അതിലോട്ട് കുറച്ച് കറിവേപ്പില ചേർക്കുവാണ്. പിന്നെ ട്യൂണയും ചേർക്കുവാണ് ഇതിലോട്. ഇനി ഇതിലേക്ക് വേണ്ടി പൊടികൾ ഇടുവാണ്. ഒരു 1/4 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പൊടികളെല്ലാം വളരെ കുറച്ച് ചേർത്താൽ മതി. 1/4 ടീസ്പൂണോളം മഞ്ഞൾ പൊടി ചേർത്തു. 1/4 ടീസ്പൂണോളം മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഈ 3 മസാല മാത്രമേ ചേർക്കുന്നുള്ളൂ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിടുക. കാരണം ഇതിനകത്ത് തന്നെ കുറച്ച് ഉപ്പുണ്ട് ഈ ട്യൂണ ക്യാനിനകത്ത്. അപ്പോൾ അതനുസരിച്ച് വേണം ഉപ്പിട്ട് കൊടുക്കാനായിട്ട്. ഇപ്പം ഇതിലോട്ട് 1/4 ഗ്ലാസ് വെള്ളം, അതായത് ഒത്തിരി വെള്ളം ഒഴിക്കില്ല. കാരണം ഇത് നമുക്ക് കട്ട്ലേറ്റ് ഉരുളയാക്കുമ്പോഴത്തേക്ക് വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ കറക്റ്റ് പരുവത്തിൽ കിട്ടത്തില്ല. ഉരുളക്കിഴങ്ങ് വേവിക്കാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം മാത്രമേ ഒഴിക്കാവുള്ളൂ. എല്ലാം കൂടെ കൂട്ടി ഇളക്കുക. ഇനി നമുക്ക് കുക്കറിൽ അടിച്ച് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ 1 ഫിസിലും മീഡിയം തീയിൽ 2 ഫിസിലും അടിച്ചിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതിനകത്തൊരു 1.5 ടീസ്പൂണോളം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് പച്ചമുളക്, കറിവേപ്പില ഇട്ട് കൊടുത്തു. കറിവേപ്പില ഒന്ന് ജസ്റ്റ് 1, 2, 3 മുറിച്ചിട്ട് ഇടുവാനായിട്ട് നല്ലത്. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ടു. ആവശ്യത്തിന് ഉപ്പിടുക. പിന്നെ എല്ലാം കൂടെ നന്നായിട്ട് വഴറ്റട്ടെ. നമ്മുടെ കുക്കറിൽ 3 ഫിസിലൊക്കെ അടിച്ചിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിനകത്ത് കുറച്ച് വെള്ളമുണ്ട്. അത് ഞാൻ പറ്റിച്ചെടുക്കുകയാണ്. കാരണം ഒത്തിരി വെള്ളമായി പോകുമ്പോൾ നമ്മൾ കട്ട്ലേറ്റ് ഉരുട്ടുമ്പം അത് ലൂസായിപ്പോവും. അതുകൊണ്ട് കുറച്ച് വെള്ളമേ ഉള്ളൂ. അതിപ്പോൾ നമുക്ക് ഇച്ചിരി പറ്റിച്ചെടുക്കാം. ഇത് പെട്ടെന്നുണ്ടാക്കാവുന്നൊരു കട്ട്ലേറ്റാണ്. ഇപ്പോൾ ട്യൂണ കൊണ്ട് മാത്രമല്ല, ദശക്കട്ടിയുള്ള ഏത് മീൻ വെച്ചും നിങ്ങൾക്ക് ഇതുണ്ടാക്കാം. ഇതിപ്പോൾ ഒരു 185 ഗ്രാമിൻ്റെ ഇത് വലുതായിട്ട് ഉരുളയാക്കുവാണെങ്കിൽ ഒരു 8 പേർക്കും, ചെറുതായിട്ടാണെങ്കിൽ ഒരു 15 പേർക്കും മാക്സിമം ഇതുണ്ടാക്കാം. ഇങ്ങനെ നമ്മുടെ സവോള ഇതെല്ലാം നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കുക്കറിലെ ഉരുളക്കിഴങ്ങൊക്കെ ഇതിലോട്ട് ഞാൻ ഇട്ട് കൊടുക്കുവാണ്. ഈ ഉരുളക്കിഴങ്ങെല്ലാം നമുക്ക് ഉടച്ചു കൊടുക്കാം.
എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാം. എല്ലാം ഞാൻ ഉടച്ചിട്ടുണ്ട്. ഒരു 2 മിനിറ്റിന് കഴിഞ്ഞ ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യണം. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇതിന് ശേഷം തണുത്തതിന് ശേഷം മാത്രം നമുക്ക് ഉരുളയാക്കാം. കാരണം ഇപ്പോൾ നല്ല ചൂടാണ്. ഇപ്പം നമ്മുടെ ഇത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഞാൻ ഉപ്പൊക്കെ നോക്കിയിട്ടുണ്ട്. കറക്റ്റ് ഉപ്പൊക്കെ ഉണ്ട്. ഇനി നമുക്കിത് ഷേപ്പാക്കാം. ഷേപ്പ് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ആക്കുക. ഞാനൊരു 12 എണ്ണം ഷേപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഇപ്പോൾ 4 എണ്ണം ഞാൻ വറുക്കുന്നുള്ളൂ. ബാക്കി ഞാൻ ഫ്രീസറിനകത്തോട്ട് കയറ്റി വെക്കുവാണ്. ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് ഇപ്പോൾ ഇത് ഉണ്ടാക്കി വെച്ച് ഫുള്ള് ഫ്രീസറിൽ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്കിത് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. ഞാൻ 1 മുട്ട 2 മുട്ട എടുക്കുന്നില്ല. കാരണം ഞാൻ ഇപ്പം കുറച്ച് ഫ്രൈ ചെയ്യുന്നുള്ളൂ. ഞാനൊരു 1/4 ടീസ്പൂണോളം കോൺഫ്ലോർ ഇട്ട് കൊടുക്കുവാണ്. എന്നുവെച്ചാൽ നമ്മുടെ കട്ട്ലേറ്റ് നല്ലതായിട്ട് ക്രിസ്പി ആകാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. നമ്മളെപ്പോൾ എടുത്താലും നല്ലതായിട്ട് ഷേപ്പായിട്ട് എല്ലാ വശവും ഷേപ്പാക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് മുട്ടയിൽ മുക്കിയിട്ടാണ് ബ്രെഡ് ക്രംസിലോട്ട് വരുന്നത്. ഞാനൊരു ചെറിയ പാനാണ് വെച്ചിരിക്കുന്നത്. ചെറിയൊരു കാരണം 4 എണ്ണം ഞാൻ വറുക്കുന്നുള്ളൂ. അതിന് ശേഷം എണ്ണ ചൂടാൻ ശേഷം നമുക്ക് ഓരോന്നും ഇട്ട് കൊടുക്കാം. കാരണം പെട്ടെന്ന് ആകും. കാരണം ബാക്കിയെല്ലാം ബ്രെഡ് ക്രംസ് കൂടെ ഒന്ന് ഇതായാൽ മതി. ബാക്കി എല്ലാ വശവും നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്നതായതുകൊണ്ട് എല്ലാം പെട്ടെന്നാകും. അങ്ങനെ രുചികരമായ ഫിഷ് കട്ട്ലേറ്റ് ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത റെസിപ്പി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. താങ്ക് യു.